സ്ഥലത്തിൻ്റെ വില കുറഞ്ഞു എന്ന കാരണം കൊണ്ട് കൺസ്ട്രക്ഷന് വില കുറയണം എന്നുള്ളൊരു കാര്യമില്ല. ചിലപ്പോൾ വില കുറഞ്ഞ സ്ഥലത്ത് കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടിയേക്കാം. സാധാരണ ആൾക്കാർ കാണിക്കുന്ന ഒരു വലിയ മണ്ടത്തരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് സ്ഥലത്തിന് വളരെ വില കുറവാണല്ലോ എന്ന് പറഞ്ഞാൽ അവരത് മേടിക്കും. മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് സോയിൽ വീക്കാണെന്നാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് അതിൻ്റെ സൊല്യൂഷൻ എന്താണോ നമ്മൾ സൈറ്റ് ചെയ്യണം. ചിലപ്പോൾ പൈലിംഗ് ആയിരിക്കാം. പൈലിംഗ് വന്നാൽ ഓവറോൾ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് മാറും. വീടെന്ന സ്വപ്നത്തിൻ്റെ സമയമാണ്. വളരെ സന്തോഷം. ഒരു പ്രധാനപ്പെട്ട കാര്യം, വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് കാണാം. ഇപ്പോൾ ഒരാൾ ആലോചിക്കണം, എനിക്കൊരു വീട് വെക്കണം, അവൻ്റെ കയ്യിൽ പൈസ മാത്രമുള്ളൂ. അവൻ വിചാരിക്കുന്നത് എങ്ങനെയാണ്, ഒരു സ്ഥലം മേടിച്ച് വളരെ ബഡ്ജറ്റില്ലാതെ വളരെ ഹൈ ബഡ്ജറ്റിലേക്ക് പോകാതെ നല്ല ഒരു വീട് വെക്കണം എന്നൊരു ആഗ്രഹിക്കുന്ന ഒരാളാണ്. സ്ഥലമില്ലാത്ത ഒരാളാണ്. അയാൾക്കുമുണ്ട് ലോ ബഡ്ജറ്റ് എപ്പിസോഡിൽ കുറച്ച് കാര്യം. സന്തോഷം. അവനെ വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലോ ബഡ്ജറ്റിൻ്റെ 3ാമത്തെ എപ്പിസോഡാണ്. എൻ്റെ കയ്യിലൊരു 80 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. സ്ഥലമില്ല. 80 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഹൈ ബഡ്ജറ്റ് ആയിട്ടാണ്. അല്ല, മൊത്തം എൻ്റെ സ്ഥലമൊന്നുമില്ല. സപ്പോസ് നിങ്ങൾ വിചാരിക്കണോടൊപ്പമല്ലോ. അപ്പോൾ സ്ഥലം മേടിച്ച് എനിക്കൊരു അത്യാവശ്യം നല്ലൊരു വീട് വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സ്ഥലം മേടിക്കുന്നത് മുതൽ വീടാണ് വെക്കേണ്ടത്. കുറച്ച് കാര്യങ്ങളില്ലേ ഡിസ്കസ് ചെയ്യാം. ഒന്നും നമ്മുടെ ആൾക്കൊന്നും പറഞ്ഞു. അതായത് സാധാരണ രീതിയിൽ ആൾക്കാർ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസം ഇതാണ്. അതായത് നമുക്ക് സ്ഥലത്തിന് എത്ര ശതമാനം കൊടുക്കേണ്ടി വരും, വീടിന് എത്ര ശതമാനം കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ 80 ലക്ഷം രൂപ എന്ന് പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ മനസ്സമാധാനത്തിന് 50 ലക്ഷം എന്ന് പറയുവാണ്. 80 ലക്ഷം എന്ന് പറയുമ്പോഴേക്കും ഒരു കൂടി. അപ്പോൾ 50 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരൻ ചിന്തിക്കുന്നത് എന്താ, അയാൾ ഒരു മിനിമം ഒരു 3 സെന്റ്, ഒരു 5 സെന്റ് സ്ഥലം മേടിക്കുന്നു. ഈ 5 സെന്റ് സ്ഥലം കഴിഞ്ഞിട്ട് ബാക്കി ഒരു 30 ലക്ഷം രൂപ 40 ലക്ഷം രൂപയ്ക്ക് വീട് വെക്കുന്നു. ഇതാണ് ഒരു സാധാരണക്കാരൻ്റെ ചിന്ത. ഇന്നത്തെ ഒരു സോഷ്യോ എക്കണോമിക് സിറ്റുവേഷനിൽ നമ്മൾ കാണുന്ന ലോ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇതാണ്. കുറേ പേർക്ക് ഇൻഹെറിറ്റഡ് ആയിട്ട് പ്രോപ്പർട്ടി കിട്ടിയിട്ടുണ്ടാവും. ബാക്കി അതല്ലാണ്ട് നിങ്ങൾ പറഞ്ഞ ഈ പറയണ സംഭവത്തിൽ എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമുണ്ട്. ഈ അബദ്ധം ആർക്കും പറ്റരുതെന്നുള്ള ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അതായത് സ്ഥലത്തിൻ്റെ വില കുറഞ്ഞു എന്ന കാരണം കൊണ്ട് കൺസ്ട്രക്ഷന് വില കുറയണം എന്നുള്ളൊരു കാര്യമില്ല. ചിലപ്പോൾ വില കുറഞ്ഞ സ്ഥലത്ത് കൺസ്ട്രക്ഷൻ കോസ്റ്റ് കൂടിയേക്കാം. അതായത് ശരിക്കും പറയാം, ഉദാഹരണം, നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്ത് വന്നല്ലോ, നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഇത് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഭൂമി വളരെ നല്ല ഭൂമിയാണ് എന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ സോയിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് വളരെ കുറഞ്ഞ, എന്ന് വെച്ചാൽ നമുക്ക് കരിങ്കല്ല് വെച്ച് ഉണ്ടാക്കിയാൽ മതി. നമ്മളിപ്പോൾ ഗീത മാഡത്തിൻ്റെ വീട് ചെയ്തപ്പോഴും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെയ്യുന്ന വേറെ ഒരു പ്രോജക്റ്റിലും, നമുക്ക് അത്യാവശ്യം പ്രോജക്ട്സ് ഉണ്ടെന്ന് അറിയാലോ, ഒരു പ്രോജക്റ്റിലും ശരിക്കും പറഞ്ഞാൽ കരിങ്കല്ല് വെച്ച് ഫൗണ്ടേഷൻ ചെയ്യുന്നില്ല. കാരണം നമ്മൾ എർത്ത് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരിടത്തും ഇത് വെച്ച് ചെയ്താൽ പോരാ, കോൺക്രീറ്റ് വേണം എന്നുള്ള ഒരു കൺക്ലൂഷനിലേക്കാണ് നമ്മൾ സയൻറ്റിഫിക്കലി അറൈവ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കരിങ്കല്ല് മതി എന്നുള്ള ഇതിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ലോ ബഡ്ജറ്റ് ആയതുകൊണ്ടും ആ ക്ലയൻറ്റ് കാണിച്ച സ്മാർട്ട്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ഥലം നോക്കിക്കഴിഞ്ഞപ്പോൾ ഫൗണ്ടേഷന് കോസ്റ്റ് അധികം മുടക്കേണ്ടി വരില്ല എന്നുള്ളൊരു ഐഡിയ വന്നു. അപ്പം എനിക്ക് പറയാനുള്ള മെയിൻ കരിങ്കല്ലിൽ നിന്ന് നമ്മൾ ഗീതാ മാഡത്തിൻ്റെ അവിടെ ചെയ്ത പോലെ കോസ്റ്റ് കൂടും, ഒരു സംശയവും വേണ്ട, കൂടും. അപ്പം ശരിക്കും സാധാരണ ആൾക്കാർ കാണിക്കുന്ന ഒരു വലിയ മണ്ടത്തരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് സ്ഥലത്തിന് വളരെ വില കുറവാണല്ലോ എന്ന് പറഞ്ഞാൽ അവരത് മേടിക്കും. പക്ഷെ മര്യാദക്കാണെങ്കിൽ, അതിൽ അണ്ടർലൈൻ ചെയ്യേണ്ട വേർഡ് മര്യാദക്കാണെങ്കിൽ എന്നുള്ളതാണ്. കാരണം പഠിക്കാതെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ലോക്കൽ ആളെ വെച്ചിട്ട് ആ കല്ല് വെച്ച് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. സയൻറ്റിഫിക്കലി പറയാനാണെങ്കിൽ മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് സോയിൽ വീക്കാണെന്നാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് അതിൻ്റെ സൊല്യൂഷൻ എന്താണോ നമ്മൾ സൈറ്റ് ചെയ്യണം. ചിലപ്പോൾ പൈലിംഗ് ആയിരിക്കാം. പൈലിംഗ് വന്നാൽ ഓവറോൾ ബഡ്ജറ്റ് ഭയങ്കരമായിട്ട് മാറി. ഓക്കെ, അതിന് പകരം വേറെ എന്തെങ്കിലും സൊല്യൂഷൻ, ഐസൊലേറ്റഡ് ഫുട്ടിങ്ങോ റാഫ്റ്റോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ പറയുന്ന എന്ത് സാധനം നമ്മൾ ചെയ്യാനാണെങ്കിലും മണ്ണ് വീക്കാണെങ്കിൽ അതനുസരിച്ച് ഫൗണ്ടേഷൻ്റെ കോസ്റ്റ് കൂടും. ഫൗണ്ടേഷന്റെ മേളിലുള്ളതിന്റെ കോസ്റ്റിൽ വലിയ ഇതില്ല, പക്ഷെ ഫൗണ്ടേഷന് കോസ്റ്റ് കൂടും. അപ്പൊ തന്നെ ലോ ബഡ്ജറ്റ് എന്നുള്ള വന്നു. കാരണം അത് ശരി ഉണ്ടാവുന്ന ഷോക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ലക്ഷം രൂപയ്ക്ക് 40 ലക്ഷം രൂപയ്ക്ക് വീട് പണിയാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഫൗണ്ടേഷന് മാത്രം 5 ലക്ഷം 6 ലക്ഷം എന്നൊക്കെ പറഞ്ഞു വരുമ്പോഴാണ് ഇതിന്റെ ഷോക്ക് വരുന്നത്. അപ്പോൾ അതിലേക്ക് വരരുത്. അല്ലെങ്കിൽ 10 ലക്ഷം രൂപ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ പൈലിംഗ് വന്നു കഴിഞ്ഞാൽ വീടിന്റെ ഓവറോൾ ബഡ്ജറ്റ് അല്ലേ പോകുന്നത്. സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്, നിങ്ങളൊരു സ്ഥലം മേടിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീടുകളൊക്കെ ചെയ്തിരിക്കുന്ന
ഫൗണ്ടേഷൻ മെത്തേഡ് എന്താണ്, ഒരു കരിങ്കല്ലൊക്കെ ഇട്ടാണോ, ഐസൊലേറ്റഡ് ഇട്ടാണോ, അല്ലെങ്കിൽ ഇതിന്റെ വെള്ളത്തിന്റെ ലെവൽ എന്തുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് തൊട്ടടുത്തുള്ള കിണറൊക്കെ പോയി നോക്കിയാൽ നമുക്ക് ഏകദേശം അറിയാം മരത്തിന് എന്ത് ഉയരമുണ്ട്, അപ്പോൾ ഇത് മണ്ണിന് എന്ത് ഇതുണ്ടെന്നൊക്കെ നമുക്ക് അത്യാവശ്യം ഞങ്ങളൊക്കെ ചെയ്യുന്ന കുറച്ച് മെത്തേഡ്സ് ആണ്. ഞാൻ ആദ്യത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായി നിങ്ങളൊരു എക്സ്പേർട്ടിന് നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് പറഞ്ഞില്ലേ, അത് സത്യം പറഞ്ഞാൽ പറ്റുമെങ്കിൽ സ്ഥലം മേടിക്കുന്ന സമയത്ത് നല്ലതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്. ഇപ്പം പ്രവാസികളായിട്ടുള്ള ആൾക്കാർ ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അവരിങ്ങനെയാണ്, അവർ ആ മണലാരണ്യത്തിൽ കിടന്ന് പണിയെടുത്ത കാശ് അവരുടെ സ്വപ്നമാണല്ലോ വീട് എന്ന് പറയുന്നത്. അവർ വരും, വന്ന ഏതെങ്കിലും ബ്രോക്കറെ സ്ഥലം നോക്കും, ചുറ്റിനവടങ്ങൾ വാങ്ങിക്കും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പണി നിൽക്കുമ്പോഴേ ഇത് കരിങ്കല്ല് പറ്റില്ല, ഇത് മൊത്തം മണ്ണ് വീക്കാണെന്ന് മനസ്സിലാവും. ബഡ്ജറ്റ് അതോട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾ വിളിച്ച ഒരു പ്രവാസിയുടെ സിറ്റുവേഷൻ ഞാൻ പറയാം. എനിക്കത് പറയുമ്പോൾ വിഷമമുണ്ടാവും. ആളുടെ പേര് ഞാൻ പറയാനുള്ള. ആളുടെ കയ്യിൽ സ്ഥലം മേടിക്കണം എന്ന് പറഞ്ഞ് 30 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. ഈ 30 ലക്ഷം രൂപയ്ക്ക് ആൾ എന്നോട് പറഞ്ഞ് ഇന്ന സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ, അതിനെ നമുക്ക് എ എന്ന് വിളിക്കാം, ഞാൻ സ്ഥലപ്പേരും പറയണില്ല, എ മേടിച്ചു കഴിഞ്ഞാൽ എനിക്ക് 5 സെൻറ്റേ കിട്ടുള്ളൂ. പക്ഷെ ബി മേടിച്ചു കഴിഞ്ഞാൽ 10 സെൻറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ബി മേടിച്ചു. സാർ ഇപ്പോൾ വന്ന് പറഞ്ഞപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഫൗണ്ടേഷൻ കോസ്റ്റ് പൈലിംഗ് കാരണം ഇത്രയും കൂടിപ്പോയി. അതിന് പകരം അന്ന് ആ 5 സെൻറ്റ് സാറ് പറഞ്ഞ പോലെ അല്ല, അന്ന് 5 സെൻറ്റ് മേടിച്ചിരുന്നുവെങ്കിൽ ആ കോസ്റ്റിൽ വീട് പണി. ഇതൊക്കെ വലിയൊരു നമ്മുടെ, അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും ഒരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ നിങ്ങൾ മസ്റ്റായിട്ടും തേടണം. എന്നെ സംബന്ധിക്കുമ്പോൾ ഇത് ഒരു പുതിയൊരു അറിവാണ്. ഞാനൊരു സ്ഥലം മേടിക്കാൻ പോകണമാണ്, ഞാനൊരു വീട് വെക്കാൻ പോകണമെന്ന് മാത്രമേ ആളുകൾ ചിന്തിക്കൂ. നിങ്ങളുടെ കയ്യിലുള്ള ബഡ്ജറ്റ് നോക്കി ഇതൊക്കെ ചെയ്താൽ അധികം. എനിക്ക് വേറെ എക്സാമ്പിൾ പറയാം. നമ്മുടെ ഒരു ഫ്രണ്ടേ കഴിഞ്ഞ ദിവസം അവൻ്റെ വീട്ടിൽ നമ്മളൊരു വീഡിയോ പോയി ഷൂട്ട് ചെയ്താണ്. അവൻ പറഞ്ഞു, ഞാൻ എന്താടാ പറഞ്ഞു, വീട് ഇവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല, ഇത് അടിത്തറ കെട്ടാൻ വേണ്ടി മാത്രം 10-20 ലക്ഷം രൂപ ആയി. അപ്പോൾ അത്രയും കോസ്റ്റായി. എന്നാൽ അവനൊന്നും ബ്രില്യൻ്റ് ആയിട്ട് ചിന്തിച്ചായിരുന്നെങ്കിൽ അവിടെ വീട് വെക്കണ്ടായിരുന്നു, വേറെ എവിടെയെങ്കിലും വെട്ടിച്ചാൽ. പലയിടത്തും അങ്ങനെ ഞാൻ പറയാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ സ്ഥലത്ത് നിങ്ങൾ ഫൗണ്ടേഷൻ ചെയ്ത് വരുമ്പോൾ ഇത്രയും കോസ്റ്റ് ആവും, ഇതിനേക്കാളും ഭേദം നിങ്ങൾ ആ സ്ഥലം വിറ്റിട്ട് വേറെ എവിടെയെങ്കിലും പോയി സ്ഥലം മേടിച്ചാൽ നമ്മൾ അങ്ങനെ ഞാൻ പറയാറുണ്ട്. കാരണം ഒരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഞാൻ കുറച്ചുകൂടെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് ഒപ്പീനിയൻ പറയുന്നതാണ് അവർക്ക് ഉപയോഗപ്പെടുക. അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ നോക്ക് നമുക്ക് എല്ലാം സെറ്റാക്കാം, നാളെ ശരിയാവും ഒന്നും പേടിക്കാം, അതല്ല. ഫൗണ്ടേഷന്റെ കോസ്റ്റ് ഇത്ര വരും, നിങ്ങൾ ഇനി ഡിസിഷൻ എടുത്തോന്ന് പറയുന്നതിലാണ് അതിന്റെ ഒരു സംഭവം. പിന്നെ ആൾക്കാർക്ക് പറ്റുന്ന വേറൊരു പ്രശ്നം കൂടെ പറയും. ഇപ്പം ഞാൻ ഫൗണ്ടേഷന്റെ കേസ് പറഞ്ഞു, ചിലർക്ക് ഈ റോഡ് ലെവലിൽ നിന്ന് താഴെ നിൽക്കുന്ന സിറ്റുവേഷനൊക്കെ വരുമ്പോൾ മണ്ണിട്ട് ഇത് മൊത്തം പൊക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാറുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ, ഡിഫറെൻറ്റ് ടോപ്പിക്, അതിലേക്ക് ഞാൻ വരുന്നില്ല. പക്ഷേ മണ്ണിൻ്റെ കോസ്റ്റ് കൂട്ടിക്കഴിയുമ്പോഴേ, എത്രയോ ലോഡ് മണ്ണും കൂടെ വന്നു കഴിയുമ്പോഴേക്കും സ്ഥലത്തിൽ കുറഞ്ഞ പൈസ എന്തായിരുന്നോ അത് മണ്ണിൽ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരാറുണ്ട്. പ്ലോട്ട് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നോൺ കോംപ്രമൈസബിൾ എന്ന് പറയുന്ന ഒരു കോസ്റ്റ് കാറ്റഗറിയിലാണ് ഈ ഫൗണ്ടേഷനും സ്ട്രക്ചറും ഒക്കെ വരുന്നത്. നമുക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ എന്നോട് വന്നിട്ട് ഞാൻ കൺവിൻസ്ഡ് ആയിട്ട് നിൽക്കുകയാണ് അവിടെ പൈലിംഗ് വേണമെന്ന് ഞാൻ ഉറപ്പിക്കുന്ന ഒരു സ്ഥലത്ത് അത് വേണ്ട, നിങ്ങൾ കല്ലിട്ട് ചെയ്താൽ മതി എന്ന് പറയുന്ന സിറ്റുവേഷനിൽ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല, ഞാൻ ചെയ്യത്തുമില്ല. കാരണം ഞാൻ പഠിച്ചതിന് എതിരാണ്. ചെയ്യുന്നവരുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ മര്യാദ അത് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ പഠിച്ചതിന് ശേഷം ചെയ്യുമ്പോൾ കോസ്റ്റ് വരും. അപ്പോൾ പ്ലോട്ട് സെലക്ഷൻ തൊട്ട് തുടങ്ങണം നമ്മുടെ പ്ലാനിങ്. അതാണ് അതിന്റെ പോയിന്റ്. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ വീട് വെച്ച് കഴിഞ്ഞ ആൾക്കാരെ ഒരു ഇൻഫർമേഷന് വേണ്ടി വീഡിയോസ് കാണാം. അവർക്കുണ്ടായ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ബിക്കോസ് ഇത് ഇനിയും ഇനി നമ്മുടെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾക്ക് ഈ ഒരു മിസ്റ്റേക്ക് പറ്റാതിരിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. വീണ്ടും കാണാം. വീടെന്ന സ്വപ്നം, ലോ ബഡ്ജറ്റ് വീട് മുന്നോട്ട് പോവാണ്. ഞാനും ഒരു ചെറിയൊരു വീട്ടിൻ്റെ സ്വപ്നം കണ്ടു കഴിഞ്ഞു. പവൻ രാജിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ പണികൾ നടക്കുമ്പോൾ അത് വീടെന്ന സ്വപ്നം ഗീതാ മേഡം മാറി ഇബാദ് റഹ്മാൻ ആൻഡ് ഫാമിലിയാണ്. വീണ്ടും കാണാം. വളരെ സീരിയസ്ലി വീണ്ടും കാണാം. അതൊരു പക്ക ഇൻഫർമേഷൻ ആക്കി. താങ്ക് യു സോ മച്ച്. വീണ്ടും കാണാം. ബൈ.